हलो आलकम बैक टू मई यूट्यूब चानल अब इन नाम ऋव्यू वीडियो चाहे कुरे दस ऋव्यू वीडियो चेटे या आगे और वीडियो चेटो तौर अब या विचु नईलैंड ऋव्यू चाहे ना लिप्स्टिकि ऋव्यू चेटे एस्क्यून लिप्स्टिकि ऋव्यू अब इन नाम अयलैंड ऋव्यू आटा चाहे अब ना ब्लू हेवन अयलैंड इनसैटे अयलैंड रूम ना अफोर्डबल अयलैंड कुछ डिस्टर्बेंस रूम ना अफोर्डबल अयलैंड नमें ब्लू हेवन अयलैंड इनसैटे अयलैंड अब इंटर ऋव्यू आदमी ना चानल आदमी का सब्सक्राइब कुछ बेल अल ऑप्शन मार्क एनेबल वीडियोस मिस्सा का लाइक शेयर अब नमरे वीडियो कड़कान फस्ट या ब्लू हेवन अयलैंड इन रेट 55 रुपीस इत ना इनसैटे अयलैंड इन 100 एबोव आईट या 100 एबोव आई नूटी आ वांग रूम ऑनल कैनसी वांगीट रूम ऑनल ऑफर कहें नोकी नोक कल चांस मीन ऑफर कहेंगे कटा चांस अब नोकी नोक अब ई रु अयलैंड ना अफोर्डब अयलैंड अफोर्डब अयलैंड मीन 55 रुपीस हंड्रेड बिलो आईटे और अयलैंड अब नमु फस्ट ब्लू हेवन कुछ ब्लू हेवन पर या मूं ना कंटिन्यूस यूस अयलैंड या वांगीट अयलैंड इत वाटर प्रूफ अयलैंड अगर वांगी अयलैंड अब ब्लू हेवन अयलैंड स्मोल पाकेजिंग स्मोल बोटल यात्रा ईसी चिली बोटलो अब वीण पोटा सूक्षा और चिली बोटल पेट वीण पोटी कई कुरा वीणा पशे ना सूक्षा डेट कहो इतर जेट ब्लैक बोल्ड अयलैंड पड़ा वाटर प्रूफ है 7 ml क्वांटिटी आप्लिकेट पर इन कटिल टाइप अयलैंड मीन आप्लिकेट वैलिए कटिल चटिल और अयलैंड ना इनसैटे अयलैंड वे अपेक्षा नोक ब्लू हेवन अयलैंड आप्लिकेट कुछ कटिल टाइप आप्लिकेट वैलिए रीती कटिल आप्लिकेट पशे यूस भर बुद्धिमुटो ना रीत यूस या कुरे ना यूस अयलैंड अयलैंड अत्यावश्यम लास्ट वाटर प्रूफ आज चोच्चा नमुक करक्ट भर वाटर प्रूफ आईटे अयलैंड पेड़ पा नमुक यूस मीन ना अल नमुक और 55 रूप अयलैंड वे नम्म वांगिया नमुक नष्ट अगर रीती नमुक यूस अत्यावश्यम लास्ट या कॉलेज यूस ईर अयलैंड रावे मुझे वेगन ना रावे अद एफक्ट वेगन कलू ना लास्ट निको अब नयलैंड ब्लू हेवन अयलैंड इन नमुक ईर इनसैटे अयलैंड या रेट कहें 100 एबोव आईट 115 बिलो आईटो रेट ऑफर चल रेट कुछ चल कूड़ा इनसैटे अयलैंड ना ब्रांड है इनसैटे अयलैंड अब इतना और शाइनी अयलैंड अत्यावश्यम ना शाइनी आईटर अयलैंड इंटे आप्लिकेट ना इष्टा नप्लिकेट आप्लिकेट भर स्मूत आप्लिकेट नमुक विंग लाइन के बेस्ट ईर अयलैंड ना अयलैंड या ब्लू हेवन या यूस अयलैंड ब्लू हेवन या ब्लू हेवन अयलैंड यूस इनसैटे या यूस या कुछ या वांगी यूस यूस कुष्टु वाटर प्रूफ है स्मड्जू अधिक स्मड्जिंग क्यों वेगम ड्रई आवेट ब्लू हेवन ना अप्लाई कुछ टाइम शेष ड्रई आवलू पशे अत्यावश्यम वेगम ड्रई आटो ईर अयलैंड ड्रई आर डिअडवांटेज पर या उपयोगी तोहल नाम अप्लाई शेष इत ड्रई आई ड्रई आई कम अभी नम अप्लाई नमुवा पीलिंग पीलिंग एफक्ट कील ऑफ मास्क परे अदे पर पशे चीज नमें पर मीन अधिक फुल परिने चाइटिंग
അങ്ങനത്തെ ഒരു ടൈപ്പാട്ടോ ഈ ഒരു അയലർ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത് അത് മാത്രമല്ല ഒരു പൊടിപൊടിയായ രീതിയിലാണിത് നമ്മളിപ്പോ ഫേസ് ഒക്കെ കഴുകുകയാണെങ്കിൽ പോലും പൊടിപൊടിയായ രീതിയിലാണ് ഇത് വാഷ് ആയിട്ട് പോകുള്ളൂ ഗൂഗാൻ്റെ നമുക്ക് സാധാരണ നമ്മളെ ഫേസ് ഒക്കെ വാഷ് ചെയ്യണ പോലെ തന്നെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് വേഗം വാഷ് ചെയ്ത് കളയാം ഇത് ഭയങ്കര റിസ്ക് ആണെന്നൊന്നും പറയണില്ല എന്നാൽ പോലും ഒരു ഒരു വാഷ് ചെയ്യുമ്പോൾ നമുക്കുള്ള ഒരു ഇത് പറഞ്ഞതാണ് കേട്ടോ അത്രേ ഉള്ളൂ ഉണ്ട് നല്ല ഐലൈനറാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഐലൈനറാണ് എല്ലാവർക്കും യൂസ് ചെയ്യുന്ന മീൻസ് എല്ലാവർക്കും യൂസ് ചെയ്യുക ഐലൈനർ എന്നാൽ പോലും നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് മീൻസ് ട്രാവൽ ഫ്രണ്ട്ലി ആണ് നമുക്ക് എവിടേക്ക് കൊണ്ടുപോകാനായാലും നല്ല സുഖമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ചെറുതാണ് നമുക്ക് ഒരു ചെറിയ പേഴ്സ് ഉണ്ടെങ്കിലോ അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം രണ്ടും ഇവിടെ രണ്ട് ഐലൈനറും വരുന്നത് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു ഐലൈനറാണ് ഇതിപ്പോൾ ഞാൻ കുറച്ചായിട്ടുള്ള യൂസ് ചെയ്യണത് പിന്നെ കുറച്ച് ഡ്രൈ ആവും കുറച്ച് ടൈം എടുക്കും വലിയ ടൈം എടുക്കല്ല എന്നാലും ചെറിയ രീതിയിൽ കുറച്ച് ടൈം എടുക്കും പക്ഷെ നമ്മുടെ ഈ ഒരു ഐലൈനർ അധികം ടൈമും കാര്യങ്ങളൊന്നും എടുക്കില്ല ഇനി ഞാൻ ഇതൊന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം ഒരു വിങ് ലൈൻ ഒക്കെ എഴുതാൻ പറ്റിയ നല്ലൊരു ഐലൈനർ ആട്ടത് നമ്മൾ വരച്ചിട്ടുണ്ട് ഇതേപോലെ നമുക്ക് ബ്ലൂ ഹെവന്റെ കൊടുത്തിട്ട് വരയ്ക്കാം ഈ ഒരു ഇൻസൈറ്റിന് കുറച്ച് ഷൈനി ഉണ്ട് ഞാൻ നല്ല കുറച്ച് ഷൈനി ഉണ്ട് ഈ ഒരു ഇൻസൈറ്റിന് ബ്ലൂ ഹെവൻ അത്ര ഷൈനി കാര്യങ്ങളൊന്നുമില്ല ബ്ലൂ ഹെവൻ അത്ര ഷൈനി ഒന്നുമില്ല പക്ഷെ ഇൻസൈറ്റ് അത്യാവശ്യം ഷൈനിങ് കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് മീൻസ് ഷൈനി ആണ് കുറച്ച് അപ്പൊ നമുക്കൊന്ന് ഡ്രൈ ആയിട്ട് വാട്ടർ പ്രൂഫ് ആണോ നോക്കാം പിന്നെ സ്മഡ്ജ് പ്രൂഫ് ആണോ നോക്കാം എന്നിട്ട് നോക്കട്ടോ അപ്പൊ ഞാനത് കുറച്ചേരം ഒന്ന് വെച്ചിട്ട് ഡ്രൈ ആവുമോ നോക്കാം കേട്ടോ അപ്പോൾ നമ്മുടെ ഇൻസൈഡിന്റെ ഐലൈനറും ഡ്രൈ ആയിട്ടുണ്ട് നമ്മുടെ ബ്ലൂ ഹെവന്റെ ഐലൈനറും ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ അപ്പൊ നമുക്ക് ഇതൊന്ന് സ്മഡ്ജ് ചെയ്ത് നോക്കാം സ്മഡ്ജ് ചെയ്തിട്ട് ഇതിനെ സ്മഡ്ജ് ആവണം ഉണ്ടോ എന്നൊക്കെ നോക്കട്ടോ അപ്പൊ ഞാൻ ആദ്യം ഈ ഒരു ഇൻസൈറ്റിന്റെ നമ്മുടെ ഇൻസൈറ്റിന്റെ ഈ ഒരു ഐലൈനർ ഒന്ന് സ്മഡ്ജ് ചെയ്ത് നോക്കാണേ കണ്ടോ അധികം ഒന്നും സ്മഡ്ജ് ആവണില്ല കേട്ടോ ഈ ഒരു ഐലൈനർ ഇനി നമുക്ക് ബ്ലൂ ഹാൻഡ് നോക്കാം കണ്ടോ കയ്യിൽ നിന്ന് ഞാൻ സ്മഡ്ജ് എത്തിയപ്പോ തന്നെ അത് പോയി പക്ഷെ നമ്മുടെ ഇൻസൈഡിന്റെ ഐലൈനർ സ്മഡ്ജ് ആയിട്ടില്ല ഇനി നമുക്ക് വാട്ടർ പ്രൂഫ് ടെസ്റ്റ് കൂടി നോക്കാം അപ്പം ഞാൻ ഇത് മുഴുവൻ പോയി അപ്പം ഞാൻ വീണ്ടും ബ്ലൂ ഹെവന്റെ കൂടി ഒന്ന് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ അത് നമുക്ക് വാട്ടർ പ്രൂഫ് ടെസ്റ്റ് കൂടി നോക്കാം ഇതൊന്ന് ഡ്രൈ ആയിട്ട് കേട്ടോ ഇത് നോക്കി നമുക്ക് ഇതിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് ഇനി ഒന്ന് സ്മഡ്ജ് ചെയ്ത് നോക്കട്ടോ ചെറിയ രീതിയിൽ ഇപ്പൊ ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്തിട്ടാണ് ഇതിപ്പോ സ്മഡ്ജ് ചെയ്തിട്ടുള്ളത് എല്ലാം നോക്കുകയാണെങ്കിൽ അധികം നന്നായിട്ട് പ്രസ് ചെയ്തിട്ടാണ് സ്മഡ്ജ് ചെയ്തിട്ട് എല്ലാം നോക്കുകയാണെങ്കിൽ അധിക രീതിയിൽ ഒന്ന് സ്മഡ്ജ് ആണെങ്കിൽ നമുക്ക് ബ്ലൂ ഹെവന്റെ ഒന്ന് നോക്കി നോക്കാം സ്മഡ്ജ് ആയിപ്പോണ്ട് വാട്ടർ പ്രൂഫ് എല്ലാം മനസ്സിലായില്ലേ അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ഐലൈനറിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പോൾ ഈ രണ്ട് ഐലൈനർ അഫോർഡബിൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് ഐലൈനറും ബെസ്റ്റ് ആണ് ബെസ്റ്റ് ചോയ്സ് ആണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ഇത് നമുക്ക് കുറച്ചുകൂടി ക്യാഷും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഇതിലും നല്ല വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഐലൈനർ കാര്യങ്ങളൊക്കെ കിട്ടും നമ്മൾ നല്ല ലാഭമായിട്ടുള്ള ഐലൈനറാണ് രണ്ടും പിന്നെ ഒന്നുകൂടി ലാസ്റ്റ് ചെയ്യണത് ഈ ഒരു ഇൻസൈഡിന്റെ ഐലൈനർ കേട്ടോ ഞാൻ ബ്ലൂ ഹെവന് കുറെ നാളായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇതന്നെ യൂസ് ചെയ്യാറുള്ളൂ വേറെ ഒന്നും ഞാൻ ട്രൈ ചെയ്യാറില്ലായിരുന്നു പിന്നെയാണ് ഞാൻ ഈ ഒരു ഇൻസൈഡിന്റെ ഐലൈനർ ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ മീൻസ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ച് വാങ്ങിയതാ പക്ഷെ ഇപ്പൊ ഇൻസൈറ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു കാരണം വാട്ടർ പ്രൂഫ് ആണ് പിന്നെ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഒരു പീൽ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് കിട്ടും അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലൂ ഹെവന് അപ്പൊ നമ്മൾ വാട്ടർ പ്രൂഫ് ആണോ നോക്കി സ്മഡ്ജ് പ്രൂഫ് ആണോ നോക്കി പക്ഷെ എല്ലാത്തിനും ഫെയിൽ ആയി പോയി ബ്ലൂ ഹെവന് പക്ഷെ എന്നാൽ പോലും ഞാൻ ബ്ലൂ ഹെവന് യൂസ് ചെയ്യാറുണ്ട് പക്ഷെ ഇപ്പൊ ഞാൻ ഇൻസൈറ്റും കൂടി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ രണ്ടും നല്ല ചോയ്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടു രണ്ടും ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് പറഞ്ഞാണ് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങി നോക്കുക ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അത് നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറെ പേര് കാണുന്നുണ്ട് അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക പിന്നെ ഇൻസ്റ്റാഗ്രാമും കൂടി ഒന്ന് ഫോളോ ചെയ്യട്ടെ ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക വീണ്ടും കാണുന്നവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.